പ്രിയമുള്ള കുട്ടികളെ നമസ്കാരം. നമ്മുടെ ഒന്നാമത്തെ പാഠമായിട്ടുള്ള ഫീൽഡ് ആൻഡ് ഫോറസ്റ്റിലെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മളിവിടെ ചിത്രീകരിക്കാൻ പോകുന്നത്. ഒന്നും രണ്ടും ക്ലാസ്സുകൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത ഏറ്റവും അവസാനമുള്ള ഭാഗമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അതോടൊപ്പം നമുക്ക് വൈകുന്നേരത്തെ ഓഡിയോ ക്ലാസ്സിൽ കൂടി കാണാം. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ആവാസ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന നാശങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ കുട്ടികളെ, ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പേജ് നമ്പർ 13. നല്ല മനോഹരമായിട്ടുള്ള ഒരു ചിത്രം നമുക്കവിടെ കാണാം. ആ ചിത്രത്തിൽ കുറേയധികം ജീവികളെ നമുക്ക് കാണാം. ഈ ജീവികൾ ഒക്കെ ഉള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ഫോറസ്റ്റിലാണ്, ഒരു വനാന്തരത്തിലാണുള്ളത്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ ചിത്രത്തിൽ കാണുന്നത് ഏതൊക്കെ തരത്തിലുള്ള ജീവികളാണ് എന്ന് ഒന്ന് നിരീക്ഷിക്കുക. അടുത്തത്, നമ്മൾ ആ ചിത്രം നിരീക്ഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ വൻ മരങ്ങൾ, ചെറു സസ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ, ഇതേപോലുള്ള വിവിധങ്ങളായിട്ടുള്ള ജീവികളെ നമുക്കവിടെ നിരീക്ഷിക്കാനാവും. അതേപോലെ കുന്നുകൾ, കുറ്റിക്കാടുകൾ, അതേപോലെ ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് തികച്ചും ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. ഈ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് ജീവിയവും അജീവവുമായിട്ടുള്ള ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ആവാസ വ്യവസ്ഥ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരും ഒരു ചിത്രം ഞാൻ കാണിച്ചു തരാം, അത് നിരീക്ഷിക്കുക. അപ്പോൾ ആ ചിത്രത്തിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ആ ചിത്രം നിരീക്ഷിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുപാടും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ദൃശ്യത്തിലൂടെ നമ്മൾ കാണുന്നത്. ഈ കാഴ്ചയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അനേകം ആയിട്ടുള്ള ജീവജാലങ്ങൾക്ക് നാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ സാധിക്കുന്നത്. ഈ ചോദ്യത്തിന് എല്ലാവരും ഉത്തരം കണ്ടെത്തി എഴുതാൻ ശ്രദ്ധിക്കുക. ചോദ്യം എഴുതുക, അതോടൊപ്പം ഉത്തരവും. ഏതൊക്കെ ജീവജാലങ്ങളുടെ വാസസ്ഥലമാണ് കുന്ന്? കുന്നിടയ്ക്കൽ മൂലം ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെ? ഇത്രയും കാര്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തി എഴുതുക. ഇതും നിങ്ങൾ കണ്ടെത്തി എഴുതേണ്ടതാണ്. ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം വരുത്തുന്ന എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നാം മനുഷ്യർ ചെയ്യുന്നത്? ഈ മൂന്നിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തി നോട്ട്ബുക്കിൽ എഴുതി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് ചർച്ച ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത കുറച്ച് ചോദ്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്നാമത്, മനുഷ്യൻ്റെ ഇടപെടൽ മൂലം ആവാസ വ്യവസ്ഥയ്ക്ക് സംഭവിക്കുന്ന ദോഷങ്ങൾ എന്തെല്ലാം? ജന്തുക്കൾക്ക് എന്തൊക്കെ നഷ്ടമാവും? സസ്യങ്ങൾക്ക് എന്ത് സംഭവിക്കും? മണ്ണ്, ജലം, വായു എന്നീ അജീവിയ ഘടകങ്ങൾക്ക് എന്തൊക്കെ മാറ്റമുണ്ടാകും? ജലസ്രോതസ്സുകൾക്ക് എന്ത് സംഭവിക്കും? ഇത്രയും കാര്യങ്ങളുടെ ഉത്തരം നിങ്ങൾ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്ന ഒരു വാസസ്ഥലങ്ങളാണ്. അപ്പം ആ വാസസ്ഥലത്ത് ഓരോ ജീവിക്കും അതിൻ്റേതായ സ്ഥാനമുണ്ട്, പരിഗണനയുണ്ട്. ആ അർഹമായ സ്ഥാനം അതിന് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ ഭൂമിക്ക് ഒരേപോലെ അവകാശപ്പെട്ടതാണ്. അപ്പോൾ അവയ്ക്കെല്ലാം ഒരേപോലെ അർഹത ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യരുടെ ഇടപെടൽ കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെയാണ് അതിന് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഉത്തരങ്ങളൊക്കെ കണ്ടെത്തുക, മുതിർന്നവരുടെ സഹായത്തോടുകൂടിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പുസ്തകത്തിൻ്റെ സഹായത്തോടുകൂടിയോ ഉത്തരം കണ്ടെത്തി എഴുതി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്തത് ഒരു വീഡിയോ കാണാം, ശ്രദ്ധിക്കുക.
ഒക്കെ ഇവിടെ വാസം സാധ്യമോ ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ പോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ കാറ്റ് പോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ ഇവിടെ എന്നൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം ഇവിടെ എന്നൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം ഇനി വരും ഒരു തലമുറ ഇവിടെ വാസം സാധ്യമോ ഇവിടെ വാസം സാധ്യമോ നിറങ്ങൾ മായും ഭൂതലം വസന്തമിങ്ങു വരാത്തിടം നിറങ്ങൾ മായും ഭൂതലം വസന്തമിങ്ങു വരാത്തിടം നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം ഇനി വരും തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇവിടെ വാസം സാധ്യമോ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ഭൂമിക്ക് ദോഷകരമായിട്ടുള്ള കുറേ പ്രവർത്തനങ്ങളുടെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പല ജീവജാലങ്ങൾക്കും പലതരത്തിലുള്ള ദോഷങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടത്. പക്ഷേ ഇത്തരത്തിലുള്ളതാണോ നമ്മുടെ ഭൂമി? നമ്മുടെ ഭൂമി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകതകൾ കൊണ്ടാണോ? അല്ല, അല്ലേ? നമുക്കറിയാം ഭൂമി വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രഹമാണ്. മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ജീവനുള്ള ഒരു ഗ്രഹമാണ് ഭൂമി. അതോടൊപ്പം തന്നെ ജലത്തിൽ നല്ല ശുദ്ധജലങ്ങളുടെ ഒരു ശേഖരം, വൻ ശേഖരം തന്നെയുള്ള ഒരു ഗ്രഹമാണ് ഭൂമി. അപ്പോൾ ഈ സവിശേഷതകളൊക്കെ ഉണ്ടായിരിക്കുകയാണ് മനുഷ്യൻ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭൂമിയെ അവൻ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. ഓക്കെ.
ആ വീഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാകും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭൂമി നമ്മുടെ ലോകം. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വനം, വളരെ നിബിഡമായിട്ടുള്ള വനങ്ങളുണ്ട്. ആ വനത്തിൽ ജീവിക്കുന്ന കുറേ ജീവികളുണ്ട്. ആ ജീവികളൊക്കെ വനം നല്ല പോലെ ഉപയോഗിക്കുന്നുണ്ട്. ആ വനത്തിൽ നിന്നൊക്കെ അരുവികൾ ഉത്ഭവിക്കുന്നുണ്ട്. ആ അരുവികൾ ചേർന്നാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒക്കെ തരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സവിശേഷതകളൊക്കെ നമ്മുടെ ഭൂമിയിലുണ്ട്. എന്നിരുന്നാലും മനുഷ്യൻ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അധിക ധനലാഭത്തിനും വേണ്ടി മനുഷ്യനെ അവൻ്റെ തോന്നിയ രീതിയിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ കുടിവെള്ളമൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നത്. അതേപോലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ട് നമ്മൾ കുട്ടികൾ, നമുക്കും ചിലതൊക്കെ ചെയ്യാനാവും. ആ ചെയ്യാനാവുന്നത് എങ്ങനെയാണ്? അക്രമസമരങ്ങളിലൂടെയല്ല, പിന്നെയോ നമ്മൾ ഇതിനെതിരായിട്ട് നമ്മൾ പോസ്റ്ററുകൾ രചിച്ചുകൊണ്ട് നമ്മുടെ തെരുവോരങ്ങളിൽ പതിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? ഭൂമിയിൽ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ നിലപാടുകൾക്കെതിരായിട്ട് നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം? ഒരു പോസ്റ്റർ രചിക്കാം. ഈ പാഠഭാഗത്തിൻ്റെ അവസാനത്തെ പ്രവർത്തനം എന്നുള്ളത് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു പോസ്റ്ററാണ്. എല്ലാവരും നല്ല വൃത്തിയായി ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഓക്കെ, താങ്ക് യു. എല്ലാവർക്കും നന്ദി.